Hello, my dear children. Welcome to our English class. How was today's English class? Did you enjoy today's class? Okay, my dear children. എല്ലാവർക്കും ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. വാട്ട് വാസ് ടുഡേയ്സ് ഫസ്റ്റ് ആക്ടിവിറ്റി? ഇന്നത്തെ ഫസ്റ്റ് ആക്ടിവിറ്റി എന്തായിരുന്നു മക്കളെ? ഒരു പസിൽ ഫില്ല് ചെയ്യാനായിരുന്നു അല്ലേ? എല്ലാവർക്കും ചെയ്യാൻ കഴിഞ്ഞ മക്കളെ? ചിത്രത്തിൻ്റെ രൂപത്തിൽ ടീച്ചർ ഒരു പസിൽ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു അല്ലേ? നോക്കൂ മക്കളെ, പസിൽ നമുക്ക് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നോക്കാം. എക്രോസ് എന്നും ഡൗൺ എന്നും രണ്ട് രീതിയിൽ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. എക്രോസ് എന്ന് വെച്ചാൽ കുറുകെ. നോക്കൂ, കുറുകെ എഴുതേണ്ട ഉത്തരങ്ങളുടെ ചോദ്യങ്ങളാണ് എക്രോസിൽ തന്നിരിക്കുന്നത്. ദ ലാർജസ്റ്റ് അനിമൽ ഓൺ ലാൻഡ്. ലാൻഡിലെ തന്നെ, കരയിലെ തന്നെ ലാർജസ്റ്റ് വലിയ അനിമൽ ആരാണെന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. നമുക്കറിയാം അത് എലിഫൻ്റാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എലിഫൻറ്റ്, ELEPHANT എന്നുള്ളത് കുറുകെ എഴുതുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ദ കിങ് ഓഫ് ഫോറസ്റ്റ്. കിങ് ഓഫ് ഫോറസ്റ്റ് ആരാണ് മക്കളെ? യെസ്, ലയൺ. ലയൺ എന്നുള്ളത് LION എന്നുള്ള ലയൺ രണ്ടാമത്തെ കോളത്തിൽ എഴുതുക, രണ്ടാമത്തെ കുറുകെ എഴുതുക. തേർഡ് ക്വസ്റ്റ്യൻ, ആൻ അനിമൽ ദാറ്റ് ഈറ്റ്സ് ഗ്രാസ് ആൻഡ് റൺ ഫാസ്റ്റ്. അനിമൽ എന്ത് കഴിക്കുന്നു? ഗ്രാസ് കഴിക്കുന്നു, പുല്ല് കഴിക്കുകയും റൺ ഫാസ്റ്റ് വേഗത്തിൽ ഓടുകയും ചെയ്യുന്ന അനിമൽ ഏതാണ് മക്കളെ? അതെ, ഡീർ, മാനാണ്. ഫോർത്ത് ക്വസ്റ്റ്യൻ, ദ ഷിപ്പ് ഓഫ് ദ ഡെസേർട്ട്. ഷിപ്പ് കപ്പലാണ് അല്ലേ? ഡെസേർട്ട് മരുഭൂമി. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്നത് നമുക്കറിയാം, ഒട്ടകം, ക്യാമൽ. നോക്കൂ മക്കളെ, ഇനി ഡൗൺ താഴേക്ക് എഴുതേണ്ട ക്വസ്റ്റ്യനുകളാണ്. ക്വാക്ക്. ക്വാക്ക് ക്വാക്സ് എന്ന് പറയുന്നത് ആരാണ് മക്കളെ? യെസ്, ഡക്കാണ് ക്വാക്ക് ക്വാക്ക് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് എഴുതാം ഡക്ക്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഗീവ്സ് അസ് എഗ്. നമുക്ക് എഗ്ഗ് തരുന്നത് ആരൊക്കെയാണ്? ഡക്കും ഹെന്നുമാണ് അല്ലേ? അപ്പോൾ നോക്കൂ, അഞ്ചാമത്തെ കോളം നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, താഴേക്ക് 3 അക്ഷരം എഴുതാനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പോൾ 3 അക്ഷരമുള്ള ജീവി ഏതാണ് നമുക്ക് മുട്ട തരുന്നത്? അതെ, ഹെൻ, HEN, ഹെൻ. സിക്സ്ത് ക്വസ്റ്റ്യൻ, കിങ്സ് ട്രാവൽ ഓൺ ഇറ്റ്സ് ബാക്ക്. രാജാവ് ഇതിൻ്റെ പുറത്തിരുന്നാണ് ട്രാവൽ ചെയ്യുന്നത്. ഏതാണ് മക്കളെ? യെസ്, ഹോഴ്സ്, HORSE, ഹോഴ്സ്. എത്ര ഈസി ആയിട്ടാണ് നമുക്ക് പസിൽ ചെയ്യാൻ കഴിയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ മക്കളെ? എല്ലാവരും ടെക്സ്റ്റ് ബുക്കിൽ ചെയ്യണം കേട്ടോ മക്കളെ. നെക്സ്റ്റ് ടീച്ചർ നമ്മുടെ അനിമൽസും അതിൻ്റെ ഹൗസസും എങ്ങനെയാണെന്നുള്ളത് നല്ല ഭംഗിയായിട്ടൊരു ചാർട്ടിൽ ഹൗസിൻ്റെ ചിത്രമൊക്കെ വരച്ച് കാണിച്ചു തന്നു അല്ലേ? ഡോഗ്സ് കെന്നലിലാണെന്നും, ഹെൻസ് കൂപ്പിലാണെന്നും, കൗ ഷെഡാണെന്നും, ഗോഡ്സ് ഹൗസ് പെന്നാണെന്നൊക്കെ പറഞ്ഞു തന്നു. നെക്സ്റ്റ് ടീച്ചർ നമ്മുടെ അനിമൽസിൻ്റെയും അവരുടെ യങ് വൺസിൻ്റെയും പേരുകളാണ് പറഞ്ഞു തന്നത് അല്ലേ? ഹോഴ്സിൻ്റെ കുട്ടി എന്താ പറയുക? യങ് വൺ ഓഫ് ഹോഴ്സ് ഈസ് ഫോൾ. യങ് വൺ ഓഫ് ടൈഗർ ഈസ് കബ്. യങ് വൺ ഓഫ് ഷീപ്പ് ഈസ് ലാംബ്. യങ് വൺ ഓഫ് എലിഫൻറ്റ് ഈസ് കാഫ്. നോക്കൂ മക്കളെ, അതുപോലെ തന്നെ കൗവിൻ്റെ കുട്ടി യങ് വണ്ണും കാഫ് എന്ന് തന്നെയാണ് പറയുന്നത്. ഹെന്നിൻ്റെ യങ് വൺ എന്താ പറയുന്നത്? ചിക്ക്. ചിക്ക് കോഴിക്കുഞ്ഞ്. ക്യാറ്റിൻ്റെ യങ് വൺ കിറ്റൺ. ഗോട്ടിൻ്റെ യങ് വൺ കിഡ്. ഇങ്ങനെ ഓരോ ആനിമൽസിൻ്റെയും യങ് വൺസിനെ നമ്മൾ ഓരോ പേരിലാണ് പറയുന്നത്. നോക്കൂ മക്കളെ, ക്യാറ്റിൻ്റെ യങ് വൺ കുഞ്ഞിനെ കിറ്റൺ എന്ന് പറയുന്നു. കൗ കാഫ് എന്ന് പറയുന്നു. എലിഫൻറ്റിൻ്റെ കുട്ടി കാഫ്. ഹോഴ്സിൻ്റെ കുട്ടി ഫോൾ. ലയണിൻ്റെ കുട്ടി കബ്. ഷീപ്പിൻ്റെ കുട്ടിയെ ലാംബ് എന്ന് പറയുന്നു. ഡക്കിൻ്റെ കുട്ടി ഡക്ലിംഗ്. പിഗിൻ്റെ യങ് വൺ പിഗ്ലെറ്റ്. ടൈഗറിൻ്റെ യങ് വൺ കബ് എന്ന് പറയുന്നു. ഡോഗിൻ്റെ യങ് വണ്ണിനെ നമ്മൾ പപ്പി എന്ന് പറയുന്നു. അപ്പോൾ അനിമൽസും അതിൻ്റെ യങ് വൺസും, അനിമൽസും അതിൻ്റെ കുട്ടികൾക്കും പ്രത്യേകം പേരുകൾ പറയുന്നുണ്ട്. ഇത് നന്നായി പഠിച്ചു വെച്ചിരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് ടെക്സ്റ്റിലൊരു ആക്ടിവിറ്റി ഉണ്ട്, അത് സ്വന്തമായി ചെയ്യണം കേട്ടോ. നോക്കൂ മക്കളെ, ആക്ടിവിറ്റി 2, അനിമൽസ് യങ് വൺസ്. ഡോഗിൻ്റെ കുട്ടി നമുക്ക് പപ്പിയാണെന്നറിയാം. ക്യാറ്റിൻ്റെ കുട്ടി എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം, അതവിടെ എഴുതുക. കൗവിൻ്റെ കുട്ടി എന്താണെന്നറിയാം. ലയണിൻ്റെ യങ് വൺ എന്താണെന്നറിയാം. പിഗ്ലെറ്റ് എന്ന് പറയുന്നത് ഏതിൻ്റെ കുട്ടിയാണ്? യെസ്, പിഗ്, അത് നിങ്ങൾക്കറിയാം, അവിടെ എഴുതുക. എലിഫൻറ്റിൻ്റെ കുട്ടിക്കും കൗവിൻ്റെ കുട്ടിക്കും എന്താണ് പറയുക? കാഫ് അല്ലേ, അതവിടെ എഴുതുക. ഡക്ലിങ്ങിൻ്റെ അമ്മയ്ക്ക് എന്താ പറയുക? മദർ വൺ, ഡക്ക് അല്ലേ? ഇതുപോലെ നമ്മൾ പഠിച്ചത് തന്നെ ഇതിനകത്ത് തന്നിട്ടുള്ളൂ. ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക. ഓക്കെ മക്കളെ? മക്കളെ, ഇതിനോടനുബന്ധിച്ച് ടീച്ചർ ഒരു അനിമൽസ് ആൻഡ് ദെയർ യങ് വൺസ് എന്ന് പറയുന്ന ഒരു ആൽബം തയ്യാറാക്കി അല്ലേ? ഇതുപോലെ നമുക്കും ആൽബം തയ്യാറാക്കാം. അനിമൽസിൻ്റെ ചിത്രം ഒട്ടിക്കുക, അതിൻ്റെ പേരെഴുതുക. അതിൻ്റെ യങ് വൺസിൻ്റെ ചിത്രം ഒട്ടിക്കുക, അതിൻ്റെയും പേരെഴുതുക. ഓക്കെ, എല്ലാവരും ചെയ്യുമല്ലോ മക്കളെ? ചിത്രം വാങ്ങാൻ കഴിയാത്തവർ അത് വരച്ചാലും മതിയാകും.
മക്കളെ, ഇതിനെ തുടർന്ന് നമ്മുടെ ടീച്ചർ ഒരു സോങ് പാടിത്തന്നു അല്ലേ? ഷീ sang എ സോങ് എബൌട്ട് അനിമൽസ് ആൻഡ് ദെയർ യങ് വൺസ്. അനിമൽസിൻ്റെയും അവരുടെ യങ് വൺസിൻ്റെയും കുറിച്ചൊരു സോങ് പാടിത്തന്നു. എന്തായിരുന്നു അത്? ഷാൽ വി സിങ് ടുഗെദർ? ഒരുമിച്ച് പാടാം. Little pup, what do you say? Woof, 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 let's go and play. Kitty cat, how about you? Mew, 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 and I purr too. Pretty bird, have you a song? Tweet, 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 the whole day long. Jersey cow, what do you do? Moo, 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 and give milk too. Little lamb, what do you say? Ba, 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 let's all play. Dear children, did you enjoy this song? എല്ലാവർക്കും ഈ സോങ് ഇഷ്ടമായോ? നോക്കൂ, ലിറ്റിൽ പപ്പ് എന്താണ് ചെയ്യുന്നത് മക്കളെ? ലിറ്റിൽ പപ്പ് ചെയ്യുന്നത് വുഫ് വുഫ് വുഫ്. ബാർക്ക് ചെയ്യണമല്ലേ? ചെറുതായിട്ട് ബാർക്ക് ചെയ്യുന്നതിനാണ് നമ്മളിന്ന് വുഫ് വുഫ്. കിറ്റി ക്യാറ്റ് എന്താണ് ചെയ്യുന്നത്? യെസ്, കിറ്റി ക്യാറ്റ് മ്യൂ മ്യൂ മ്യൂ. ആൻഡ് ഐ പർ ടു. എന്താണ് പർ ചെയ്യുക? എന്താണ് പർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്നേഹത്തോടെ പൂച്ചകളുള്ള വീട്ടിലറിയാം, പൂച്ചകൾ കുറുങ്ങുന്നത് കണ്ടിട്ടില്ലേ? അതാണ് പർ. പ്രറ്റി ബേർഡ് എന്താ ചെയ്യുന്നത്? ട്വീറ്റ് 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 അല്ലേ? ദ ഹോൾ ഡേയ്സ് ലോങ്. എന്താണ്? സോങ് പാടുകയാണ്, ട്വീറ്റ് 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 എന്ന്. ജേഴ്സി കൗ എന്താണ് ചെയ്യുന്നത് മക്കളെ? വാട്ട് ഡു യു ഡു എന്ന് ചോദിക്കുമ്പോൾ മൂ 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 ആൻഡ് ഐ ഗീവ് മിൽക്ക് ടു. ഞാൻ മൂ എന്ന് വിളിക്കുന്നത് മാത്രമല്ല, ഞാൻ മിൽക്കും തരും, ഞാൻ മിൽക്ക് തരുന്നു. ലിറ്റിൽ ലാം എന്താ ചെയ്യുന്നത്? ബാ ബാ ബാ. വിളിക്കുന്നത് മാത്രമല്ല, പ്ലേയും ചെയ്യും, കളിക്കുകയും ചെയ്യും. നോക്കൂ മക്കളെ, ഇതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു വർക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയും പേരെഴുതേണ്ട സ്ഥലത്ത് അവയുടെ പേരെഴുതുക. ലിറ്റിൽ പൗ, ജേഴ്സി കൗ, അങ്ങനെ എഴുതുക. സൗണ്ട് ഇറ്റ് മേക്സ്, അതുണ്ടാക്കുന്ന സൗണ്ട് എന്താണെന്ന് വെച്ചാൽ അത് എഴുതുക. വുഫ് വുഫ് വുഫ്, മ്യൂ മ്യൂ മ്യൂ, ബാ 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 ഇല്ലേ? അതുപോലെ എഴുതുക. വാട്ട് ഇറ്റ് ക്യാൻ ഡു, അതിന് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? പപ്പാണെങ്കിൽ പ്ലേ ചെയ്യും, കൗ ആണെങ്കിൽ നമുക്ക് മിൽക്ക് തരും അല്ലേ? അപ്പോൾ അത് ചെയ്യുന്നതും കൂടെ അവിടെ എഴുതുക. നോക്കൂ മക്കളെ, ആ സോങ് ചൊല്ലി നോക്കിയിട്ട് സ്വന്തമായിട്ട് തന്നെ ഇത് ഫില്ല് ചെയ്യുക കേട്ടോ. ഫില്ല് ചെയ്തതിന് ശേഷം മാത്രം ശരിയാണോ എന്ന് നോക്കാൻ ഈ വർക്ക്ഷീറ്റ് നോക്കിയാൽ മതിയാവും. നോക്കൂ മക്കളെ, റൈമിംഗ് വേർഡ്സ്. എന്താണ് റൈമിംഗ് വേർഡ്സ്? അതെ, ഒരേ താളത്തിൽ അവസാനിക്കുന്ന വാക്കുകളെ നമുക്ക് റൈമിംഗ് വേർഡ്സ് എന്ന് പറയാം. സോ, ഗോ, ലോ, നോ, റോ, ബോ. നോക്കൂ, എല്ലാം ഓ ഓ ഓ എന്നാണ് അവസാനിക്കുന്നത് അല്ലേ? അതുപോലെ തന്നെ കാർ, വാർ, ടാർ, ഫാർ, ജാർ എല്ലാം ആർ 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 അങ്ങനെയാണ് അവസാനിക്കുന്നത് അല്ലേ? അപ്പോൾ ഒരേ താളത്തിൽ അവസാനിക്കുന്ന വാക്കുകളെ നമുക്ക് റൈമിംഗ് വേർഡ്സ് എന്ന് പറയാം. നമ്മുടെ ഈ സോങ്ങിനകത്തും കുറച്ച് റൈമിംഗ് വേർഡ്സ് ഉണ്ട്, അത് കണ്ടെത്തി എഴുതുക. ആദ്യം തന്നെ നിങ്ങളെല്ലാവരും സോങ് നന്നായിട്ട് പാടി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കൂ, ലിറ്റിൽ പപ്പ് വാട്ട് ഡു യു സേ? വുഫ് വുഫ് വുഫ്, ലെറ്റ്സ് ഗോ ആൻഡ് പ്ലേ. അതിൽ സേ പ്ലേ. അതുപോലെ തന്നെ അടുത്ത സ്റ്റാൻസ് നോക്കൂ മക്കളെ. യു ടു, ഹൗ എബൌട്ട് യു ആൻഡ് ഐ പെർ ടു. അതിൽ യു ടു ഒരേപോലെയല്ലേ അവസാനിക്കുന്നത്? സേ പ്ലേ യു ടു. അടുത്ത വരികൾ നോക്കൂ മക്കളെ. ജേഴ്സി കൗവിൻ്റെ വരികളിൽ വാട്ട് ഡു യു ഡു ആൻഡ് ഗീവ് മിൽക്ക് ടു, ഡു ടു ഒരേപോലെ അവസാനിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ലിറ്റിൽ ലാം വാട്ട് ഡു യു സേ? ലെറ്റ്സ് ഓൾ പ്ലേ. അപ്പോൾ സേ പ്ലേ കണ്ടോ, ഒരുപോലെ അവസാനിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പറഞ്ഞു തന്നേ ഉള്ളൂ, സ്വന്തമായിട്ട് റൈമിംഗ് വേർഡ്സ് കണ്ടുപിടിക്കുക ഏതൊരു സോങ്ങിലും. ഓക്കെ കുഞ്ഞുങ്ങളെ, അതുപോലെ തന്നെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊരു ആക്ടിവിറ്റിയാണ് ഫൈൻഡ് അവർ ഫ്രണ്ട്സിൻ്റെ പെറ്റ്സ് കണ്ടുപിടിക്കുക. ലെറ്റ്സ് ദം ആസ് ഗിവൺ ഇൻ ദ ടേബിൾ ബിലോ. നമ്മുടെ ടേബിളിൽ അത് ഫില്ല് ചെയ്യുകയും വേണം. നോക്കൂ, ഒരു സാമ്പിൾ തന്നിട്ടുണ്ട്. സുരേഷ്, നെയിം ഓഫ് സ്റ്റുഡൻറ്റ്, നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ പേര് സുരേഷ്. പെറ്റ് എന്താണ്? ഡോഗാണ് അവൻ്റെ പെറ്റ്. വാട്ട് ഇറ്റ് ഡസ്, ഇതെന്ത് ചെയ്യുന്നു? വാട്ട് ഇറ്റ് ഡസ്, ഇതെന്ത് ചെയ്യുന്നു? ഗോഡ്സ് ഹോം അല്ലേ? പട്ടികളാണെങ്കിൽ നമുക്കറിയാം എന്താണ് ചെയ്യുന്നത്? വീട് സംരക്ഷിക്കുന്നു, ഗോഡ് ചെയ്യുന്നു. വെയർ ഇറ്റ് ലീവ്സ്, ഇതെവിടെയാണ് താമസിക്കുന്നത്? കെന്നൽ എന്ന് വെച്ചാൽ പട്ടിക്കൂട്.
ഇതുപോലെ അടുത്തൊരാളുടെ നമുക്ക് എങ്ങനെ എഴുതാം? ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് മനുവിനെ എഴുതാം. മനുവിൻ്റെ പെറ്റ് എന്ന് പറയുന്നത് ക്യാറ്റാണ്. അതെന്താണ് ചെയ്യുന്നത്? ക്യാച്ചസ് റാറ്റ്. അത് റാറ്റിനെ പിടിക്കുന്നു, എലിയെ പിടിക്കുന്നു. വെയർ ഇറ്റ് ലീവ്സ്, വീട്ടിലാണ് താമസിക്കുന്നത് അല്ലേ? നമുക്കറിയാം അത് ഹൗസിലാണ് താമസിക്കുന്നത്. അനദർ എക്സാമ്പിൾ കണ്ണൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ പെറ്റ് നമുക്ക് കൗ എന്താണ് ചെയ്യുന്നത്? വാട്ട് ഇറ്റ് ഡസ് ഇസ് ഗീവ്സ് മിൽക്ക് അല്ലേ? കൗ മിൽക്ക് തരുന്നു. വെയർ ഇറ്റ് ലീവ്സ്, ഷെഡിലാണ് താമസിക്കുന്നത് അല്ലേ? ഇതുപോലെ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ കൂട്ടുകാരുടെ പെറ്റ്സും അവ എന്താണ് ചെയ്യുന്നത്, എവിടെയാണ് താമസിക്കുന്നതെന്ന് സ്വന്തമായി എഴുതുക. ഓക്കെ മക്കളെ, നമ്മുടെ ലാസ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഒരു പിക്ചർ സ്റ്റോറി ബുക്ക് തയ്യാറാക്കാനാണ്. അതായത് നമ്മുടെ ബില്ലുവിൻ്റെ ഇതുവരെയുള്ള കഥ വെച്ച് പിക്ചർ സ്റ്റോറി ബുക്ക് തയ്യാറാക്കാനായിട്ടാണ്. അതിനായി നമുക്ക് ആദ്യം ഇവൻറ്റ്സ് ഇൻ ദ സ്റ്റോറി നോക്കൂ. എ ഫാമർ ഹാഡ് എ ഫെയ്റ്റ്ഫുൾ ഡോഗ് കാൾഡ് ബില്ലു. ഫാർമറിന് ഒരു ഫെയ്റ്റ്ഫുൾ ഡോഗ് ഉണ്ടായിരുന്നു, ബില്ലു ആണ്. ഹി വാസ് വെരി ഓൾഡ്. അവന് വളരെ വയസ്സായിട്ടുണ്ടല്ലേ. വൺ ഡേ ദ ഫാമർ ഡിസൈഡഡ് ടു ത്രോ ഹിം ഔട്ട്. ഒരു ദിവസം നമ്മുടെ ഫാർമർ തീരുമാനിച്ചു കഴിഞ്ഞു. ടു ത്രോ ഹിം ഔട്ട്, പുറത്തേക്ക് കളയാൻ, അവനെ പുറത്തേക്ക് എറിയാൻ തീരുമാനിച്ചു. ബില്ലു വെൻറ്റ് ടു ദ വുഡ്സ് ടു മീറ്റ് ഹിസ് ബെസ്റ്റ് ഫ്രണ്ട് ദ ഫോക്സ്. ബില്ലു എന്ത് ചെയ്തു? വെൻറ്റ് ടു ദ വുഡ്സ്, ഫോറസ്റ്റിലേക്ക് പോയി. ടു മീറ്റ് ഹിസ് ബെസ്റ്റ് ഫ്രണ്ട് ദ ഫോക്സ്, അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഫോക്സിനെ കാണാൻ പോയി. ദ നെക്സ്റ്റ് ഡേ ദ ഫാർമർ, his wife, their baby and Billu went to the field. They laid the baby under a tree. The next day, അടുത്ത ദിവസം ഫാർമർ ആൻഡ് ഹിസ് വൈഫ് ദെയർ ബേബി, ഫാർമറും വൈഫും അവരുടെ കുഞ്ഞുമായിട്ട് എവിടെ പോയി? ഫീൽഡിലേക്കാണ് പോയത്. കൂടെ ആരുമുണ്ട്? ബില്ലു ആൾസോ വെൻറ്റ് വിത്ത് ഹിം, അവരോടൊപ്പം പോയി. ദേ ലേഡ് ദ ബേബി അണ്ടർ എ ട്രീ. ലേഡ് കിടത്തി, ബേബി എവിടെ കിടത്തി? അണ്ടർ എ ട്രീ, ട്രീയുടെ അടിയിൽ കിടത്തി, ഷെയ്ഡിലല്ലേ, തണലത്ത് കിടത്തി. ദ ഫോക്സ് ജംപ്ഡ് അറ്റ് ദ ബേബി. ഫോക്സ് എന്ത് ചെയ്തു? ബേബിയുടെ പുറത്തേക്ക് ജമ്പ് അറ്റ് ദ ബേബി. ബില്ലു അറ്റാക്ക് ദ ഫോക്സ് ആൻഡ് സേവ് ദ ബേബി. ബില്ലു എന്ത് ചെയ്തു മക്കളെ? അറ്റാക്ക് ദ ഫോക്സിനെ അറ്റാക്ക് ചെയ്തു. ആൻഡ് സേവ് ദ ബേബി, സേവ് ചെയ്യുക, രക്ഷിച്ചു അല്ലേ, ആ ബേബിയെ രക്ഷിച്ചു. ദ ഫാർമർ ആൻഡ് ഹിസ് വൈഫ് ബിക്കേം വെരി ഹാപ്പി. ഫാർമറിനും വൈഫിനും ഭയങ്കര ഹാപ്പിയായി. ദ ഹോൾ ഫാമിലി ലീവ് ടുഗദർ ഹാപ്പിലി. ദ ഹോൾ ഫാമിലി, മുഴുവൻ ഫാമിലിയും ലീവ് ടുഗദർ, ഒരുമിച്ച് തന്നെ താമസിച്ചു. ഹാപ്പിലി, സന്തോഷത്തോടു കൂടി താമസിച്ചു. ഇത് മൊത്തം നമ്മുടെ ബില്ലുവിൻ്റെ സ്റ്റോറിയുടെ ഇവൻറ്റ്സ് ആണ് അല്ലേ, സംഭവങ്ങളാണ്. ഇതുപയോഗിച്ച് നമുക്ക് പിക്ചർ സ്റ്റോറി ബുക്ക് തയ്യാറാക്കാം. പിക്ചർ സ്റ്റോറി ബുക്കിന് മൈ പിക്ചർ സ്റ്റോറി ബുക്ക് എന്ന് എഴുതുക. അതിനുശേഷം ഏത് കഥയാണ് എഴുതുന്നത്? ബില്ലുവിൻ്റെ കഥ. സോ ബില്ലു ദ ഡോഗ് എന്ന് എഴുതി ബില്ലുവിൻ്റെ ചിത്രമൊക്കെ വരച്ച് ഭംഗിയായ ഒരു കവർ പേജ് ഉണ്ടാക്കുക. അതിനുശേഷം നമുക്ക് ഓരോ ഇവൻറ്റ്സ് ഉൾപ്പെടുത്തി അതിൻ്റെ ചിത്രം വരയ്ക്കാം. ദ ഫാമർ ഹാഡ് എ ഫെയ്റ്റ്ഫുൾ ഡോഗ് കാൾഡ് ബില്ലു. വൺ ഡേ ദ ഫാമർ ഡിസൈഡഡ് ടു ത്രോ ബില്ലു ഔട്ട്. അതുമായി ബന്ധപ്പെട്ടൊരു ചിത്രം വരയ്ക്കുക. ഇത് സെൻറ്റൻസ്, ഈ ഇവൻറ്റ്സ് അവിടെ എഴുതുക. രണ്ടാമത്തെ ചിത്രം എന്താണ് മക്കളെ? ബില്ലു ഇത് കേട്ട ശേഷം വുഡ്സിലേക്ക് പോകുന്നതാണല്ലേ. ബില്ലു വെൻറ്റ് ടു ദ വുഡ്സ് ടു മീറ്റ് ഹിസ് ബെസ്റ്റ് ഫ്രണ്ട് ദ ഫോക്സ്. ദ ഫോക്സ് ഷെയർഡ് ആൻ ഐഡിയ വിത്ത് ബില്ലു. ബില്ലുവിൻ്റെ കൂട്ടുകാരനെ കാണാൻ പോയി. അവൻ എന്ത് ചെയ്തു? ഫോക്സ് ഷെയർഡ് ആൻ ഐഡിയ വിത്ത് ബില്ലു. ബില്ലുവിനോടൊപ്പം ഒരു നല്ലൊരു ഐഡിയ അവൻ ഷെയർ ചെയ്തു അല്ലേ. നെക്സ്റ്റ് ഡേ ദ ഫാർമർ, ഹിസ് വൈഫ്, ദെയർ ബേബി ആൻഡ് ബില്ലു വെൻറ്റ് ടു ദ ഫീൽഡ്. They laid the baby under a tree. ഈ ഇവൻ്റ് ഇവിടെ എഴുതുക. നോക്കൂ, അവർ ഫീൽഡിലേക്ക് പോയ ഇവൻ്റാണ് അല്ലേ, സംഭവമാണ്, അത് അവിടെ എഴുതുക. ഫീൽഡിൻ്റെ ഒരു ചിത്രം വരച്ചാലും മതി. അടുത്ത പേജിൽ ദ ഫോക്സ് ജംപ്ഡ് അറ്റ് ദ ബേബി എന്നെഴുതി അതിനുള്ള ചിത്രം വരയ്ക്കാം. ദെൻ ബില്ലു അറ്റാക്ക് ദ ഫോക്സ് ആൻഡ് സേവ് ദ ബേബി, അതിൻ്റെ ചിത്രം വരയ്ക്കുക. ഈ ഒരു ഇവൻ്റ് അവിടെ എഴുതുക. ലാസ്റ്റ് ദ ഫാമർ ആൻഡ് ഹിസ് വൈഫ് ബിക്കേം വെരി ഹാപ്പി. ദേ ലീവ് ടുഗദർ ഹാപ്പിലി. നോക്കൂ, അവസാനത്തെ ഇവൻ്റ് അവിടെ എഴുതുക, ആ ചിത്രം വരയ്ക്കുക. ഇവൻറ്റ്സ് എല്ലാം ക്രമത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലേ. അപ്പോൾ ഈ ഇവൻറ്റ്സ് എഴുതി അതിന് ആപ്റ്റായിട്ടുള്ള ചിത്രം വരച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബില്ലു ദ ഡോഗിൻ്റെ പിക്ചർ സ്റ്റോറി ബുക്ക് തയ്യാറാക്കാം. മക്കളെ, അപ്പോൾ ഇന്നത്തെ ആക്ടിവിറ്റീസ് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതോടുകൂടി ബില്ലു ദ ഡോഗ് എന്ന് പറയുന്ന ചാപ്റ്റർ തീരുകയാണ്. നന്നായി ടെക്സ്റ്റ് ബുക്ക് വായിച്ച് മനസ്സിലാക്കുക, പാടുള്ള വാക്കുകൾ അർത്ഥം മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ മൈ ഡിയർ ചിൽഡ്രൻ, ഗോഡ് ബ്ലെസ് യു. താങ്ക് യു.